കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡിസംബർ 6-7 തീയതികളിൽ നടക്കുന്ന ദിശ ഉന്നത വിദ്യാഭ്യാസ എക്സ്പോ 2024 പോസ്റ്റർ പ്രകാശനം ചെയ്തു. സഹകരണ വകുപ്പ് മന്ത്രി VN വാസവൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ C മനീഷ്, ഹെഡ്മാസ്റ്റർ KV മനോജ്, ഡെപ്യൂട്ടി HM C ഗീത, പബ്ലിസിറ്റി കൺവീനർ T ഉണ്ണികൃഷ്ണൻ, കരിയർ ഗൈഡ് CM രമ്യ ടീച്ചർ PP സനേഷ് എന്നിവർ പങ്കെടുത്തു. കണ്ണൂർ ജില്ലയിലെ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ 9 മുതൽ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി ഒരു കരിയർ ഗൈഡൻസും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട രൂപത്തിലുള്ള ദിശാബോധം പകരുന്ന രൂപത്തിലുള്ള ചർച്ചകളും സെമിനാറുകളും സിമ്പോസിയങ്ങളും എല്ലാം സംഘടിപ്പിക്കാൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചത് അഭിനന്ദനാർഹമായ ഒരു സമീപനമാണ്. ആ പരിപാടി ഏറ്റവും വിജയകരമായി ഫലപ്രദമായി ആ സ്കൂളിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.